ഞാൻ ഈ സംവാദം അരുൺ അനിരുദ്ധനിൽ നിന്ന് ആരംഭിക്കുകയാണ്. അരുൺ അരുൺ വാർഡ് മെമ്പറാണ്. അരുൺ, എന്താണ് അവിടെ സംഭവിച്ചത്? അരുണിന്റെ വാർഡിൽ പെരുന്നാട്ടിൽ മരിച്ച കുട്ടിയുടെ സ്ഥലത്ത് മാത്രമല്ല, പെരുന്നാട്ടിൽ എല്ലാ സ്ഥലത്തും ഇതേപോലെ തെരുവ് നായകളുടെ ശല്യം രൂക്ഷമാണ്. ഇത് ഇന്നലെയും തുടങ്ങിയതല്ല, വളരെ നാളുകളായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ പലതവണ ഇത് പഞ്ചായത്തിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. അവതരിപ്പിക്കുമ്പോൾ എല്ലാം പറയുന്നത് ഇത് ജില്ലാ പഞ്ചായത്താണ് ചെയ്യേണ്ടതെന്ന്. അതുപോലെ ഓരോ കാര്യമായിട്ടും മുമ്പോട്ട് പോകുമ്പോൾ പഞ്ചായത്ത് പറയുന്നത് ജില്ലാ പഞ്ചായത്താണ് ചെയ്യേണ്ടത്. ഈ നാട്ടിൽ പഞ്ചായത്ത് ഭരിക്കുന്നതും ബ്ലോക്ക് ഭരിക്കുന്നതും ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നതും സംസ്ഥാനം ഭരിക്കുന്നതും ഒരേ സർക്കാരാണ്. പക്ഷേങ്കില് ഇങ്ങനൊരു സംഭവം വരാൻ കാരണം ഇവിടെ ആ കുട്ടിയുടെ വീട്ടിൽ എന്നും പാല് കൊണ്ടുവന്ന് കൊടുക്കുകയായിരുന്നു. അന്നത്തെ ദിവസം ആ കുട്ടി അവിടെ വാങ്ങാൻ നേരിട്ട് ആ വീട്ടിലോട്ട് പോകുമായിരുന്നു. അതായത് വീടിന്റെ അവിടെ ഏകദേശം ഒരു 200-300 മീറ്റർ ദൂരമായിരുന്നു. ആ കുട്ടിയെ ഈ തെരുവ് നായ കടിക്കുന്നതിന് മുമ്പ് തന്നെ ചുറ്റുവട്ടത്തുള്ള 2-3 വീട്ടുകളിലെ നായ്ക്കളെയും അതുപോലെ 1-2 പശുക്കളെയും കടിക്കുകയുണ്ടായി. അപ്പൊ ഈ കുട്ടിയുടെ നേരെ ഒരു ആക്രമണം ഉണ്ടാവുകയും 7 കടിയോളം കടിച്ചു. അതിനുശേഷം അവരവിടെ നിന്ന് വണ്ടി അറേഞ്ച് ചെയ്തിട്ട് നേരെ പെരുന്നാട് ഹോസ്പിറ്റലിലാണ് കൊണ്ടുവന്നത്. പെരുന്നാട് ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഈ നാട്ടിലെ ജനപ്രതിനിധികളെല്ലാം എന്ന് വെച്ച് ഓരോ തവണയും പറയും MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 4 കോടി തന്നു, ഇതിന്റെ പ്രാഥമിക കാര്യങ്ങൾക്ക് വേണ്ടി 3 രൂപ ചെലവഴിച്ചു, കിടത്തി ചികിത്സയ്ക്ക് വേണ്ടി 3 കോടി ചെലവഴിച്ചു. ആ ഫ്ലെക്സ് ബോർഡുകൾ ആ ഹോസ്പിറ്റലിന്റെ മുമ്പിൽ സജീവമാണ്. എന്നാൽ ഏതെങ്കിലും ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് നമ്മുടെ റാന്നി പെരുന്നാട് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ശബരിമല ഉൾപ്പെടുന്നതാണ്, പഞ്ചായത്താണ്. ശബരിമലയിൽ എന്തെങ്കിലും ആർക്കെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യം ഓടി എത്തേണ്ടത് ഈ ഹോസ്പിറ്റലാണ്. സീസൺ സമയത്തായാലും ഇവിടെ ഡോക്ടർമാരില്ല. അപ്പൊ അന്നേ ദിവസം തന്നെ രാവിലെ ഈ സംഭവം നടന്ന് അവർ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ വേണ്ട രീതിയിലുള്ള ഫസ്റ്റ് എയ്ഡ് ക്രമീകരണങ്ങളോ മറ്റോ ചെയ്യാതെ തന്നെയാണ് അവിടെ നിന്ന് പറഞ്ഞയച്ചത് പത്തനംതിട്ടയിലേക്ക്. അപ്പൊ പത്തനംതിട്ടയിൽ ചെന്നപ്പോൾ തന്നെ 2 ദിവസം അവിടെ കുട്ടിയെ പ്രാഥമിക ശുശ്രൂഷ നൽകുകയും 1 ഡോസ് വാക്സിൻ കൊടുക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് പെരുന്നാട് ഹോസ്പിറ്റലിൽ ഏർപ്പാടാക്കുകയും ചെയ്തു. പെരുന്നാട് ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ വാക്സിനേഷൻ വേണ്ട രീതിയിൽ ഒരുക്കേണ്ട ക്രമീകരണങ്ങളോ മറ്റ് സംവിധാനങ്ങളോ അതിന്റെ എങ്ങനെയൊക്കെ അതിന്റെ സെക്യൂരിറ്റീസ് ഫോർമുല ഉണ്ടോ അതൊന്നും അവിടെ പാലിക്കത്തില്ല എന്നാണ് എനിക്ക് പലതവണയും കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇതിന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 ദിവസം മുമ്പ് തന്നെ ഞാൻ അവിടെ പ്രതികരിച്ചിരുന്നു. പെരുന്നാട് ഹോസ്പിറ്റലിലെ OP സമയത്ത് ഒരു ഡോക്ടറാണ് അവൈലബിൾ. ഇവർ ഈ കഴിഞ്ഞ മാസം 22-ാം തീയതി മുതല് കിടത്തി ചികിത്സ ആരംഭിക്കുന്നു എന്ന് വലിയ രീതിയില് പ്രചരണം നടത്തി പോസ്റ്ററുകളൊക്കെ എല്ലാ സ്ഥലങ്ങളിലും സ്ഥാപിച്ചിരുന്നു. എന്നാൽ അവിടെ അവൈലബിൾ ആയിട്ട് ഒരു ഡോക്ടർ മാത്രമേ ഉള്ളൂ. അവിടെ ഈ പെരുന്നാട് സ്ഥലം എന്ന് പറയുന്നത് ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചിറ്റാർ, ലാഹ, വടശ്ശേരിക്കര എല്ലാം ഒരു തോട്ടം തൊഴിലാളികള് അതുപോലെ കർഷകരുടെ ഒരു ഫാമിലീസ് ഉള്ള ഒരു സംവിധാനത്തിലുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നാലും ഇല്ല പെരുന്നാട്ടില്. അപ്പൊ എല്ലാവരും ആശ്രയിക്കുന്ന പെരുന്നാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ അഭാവം, ചികിത്സാ സംവിധാനത്തിലുള്ള കുറവ്, മരുന്നുകളുടെ കുറവ് എല്ലാം ഉണ്ട്. ഇപ്പം തന്നെ വാക്സിന്റെ കാര്യം പറയുവാണെങ്കിൽ വാക്സിന്റെ ഗുണനിലവാരം ഇല്ലാത്തതാണെന്നാണ് ബോധ്യപ്പെട്ടത്. കാരണം ഗുണനിലവാരമുള്ള ഒരു വാക്സിൻ കൊടുത്തായിരുന്നു ഈ അവസ്ഥ വരത്തില്ലായിരുന്നു. പെരുന്നാട്ടിൽ വന്ന് ആദ്യത്തെ ഡോസ് വാക്സിൻ സ്വീകരിച്ചു, അല്ല, പത്തനംതിട്ടയിൽ നിന്ന് ആദ്യമേ സ്വീകരിച്ചു. അതിനുശേഷം പെരുന്നാട്ടിൽ 2 ഡോസ് എടുത്ത ശേഷമാണ് കുട്ടിക്ക് ശാരീരികമായി തളർച്ച അനുഭവപ്പെടുകയും ആഹാരം ഒന്നും കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായത്. ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുകയും അതുപോലെ തന്നെ കുട്ടിയുടെ ശരീരമെല്ലാം തളർന്നു പോവുകയും അങ്ങനെ ഒരു അവസ്ഥയിലെത്തി 2-3 ദിവസത്തിനും, അതായത് വാക്സിൻ എടുത്ത് 2-3 ദിവസങ്ങൾക്ക് ശേഷം ഈ ഒരു അവസ്ഥ ഉണ്ടാവുകയും അവിടുത്തെ ബ്ലോക്കിലെ, അതായത് പേരെടുത്ത് പറയുന്നില്ല, ബ്ലോക്കിലെ ഒരു പ്രസിഡന്റ് അടുത്ത് വീട്ടുകാർ പറഞ്ഞപ്പോൾ പറഞ്ഞത് എന്തോ ചെയ്യാനാ, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ ആംബുലൻസ് പോലും തയ്യാറാക്കാത്ത ഒരു സംവിധാനമാണ് അയൽവക്കക്കാരനായ ബ്ലോക്ക് പ്രസിഡന്റ് വരെ കാണിച്ചത്. ആ ബ്ലോക്ക് പ്രസിഡന്റ് ആ രീതിയിൽ കാണിക്കുകയും പിന്നീട് ഒരു ജീപ്പ് അറേഞ്ച് ചെയ്തിട്ടാണ് കുട്ടിയെ അവിടെ നിന്ന് പത്തനംതിട്ട കൊണ്ടുപോയി, അല്ലെ 108, അത് കഴിഞ്ഞ് 108 ആംബുലൻസ് ഏർപ്പാടാക്കിയിട്ട് അവിടെ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയും ചെയ്തത്. അപ്പൊ അവിടെ വേണ്ടപ്പെട്ട രീതിയിൽ ഒരു കാര്യങ്ങൾ, കോളനി പ്രദേശത്ത് ഈ പറയുന്ന ജനപ്രതിനിധി, അതായത് ഏറ്റവും ഉത്തരവാദപ്പെട്ട ഒരാൾ അയൽവക്കക്കാരനായിട്ട് പോലും വേണ്ട രീതിയിൽ ഇടപെടാൻ സാധിച്ചിട്ടില്ല. ഇന്ന് തന്നെ നമ്മൾ ശ്രദ്ധിച്ചു ചാനലുകളിൽ ആ അമ്മയുടെ കണ്ണുനീര്. ഒരു നാട് മൊത്തം ദിവസങ്ങളോളം കോട്ടയം മെഡിക്കൽ കോളേജ് അഡ്മിറ്റ് ആയ അന്ന് മുതൽ പ്രാർത്ഥിക്കുമായിരുന്നു. ആ പ്രാർത്ഥനയ്ക്കൊന്നും ചെവി കൊടുക്കാതെയാണ് ആ കുട്ടി നമ്മളെ വിട്ടുപോയത്. അത് കഴിഞ്ഞ് അമ്മ പ്രതികരിക്കുകയുണ്ടായി. അമ്മ പ്രതികരിച്ചപ്പോൾ ആ അമ്മയുടെ വാ പൊത്തിപ്പിടിക്കുമായിരുന്നു ഭർത്താവ്. അമ്മ പ്രതികരിച്ച പാർട്ടിക്കാരെല്ലാം എല്ലാം ഇവിടെ ചെയ്യുന്നു എന്നല്ലേ പറയുന്നതെന്നാണ്
പറഞ്ഞു പൂർത്തീകരിക്കാൻ സംഭവിച്ചില്ല. അപ്പൊ ഈ പെരുന്നാട് ഹോസ്പിറ്റലിന്റെ വീഴ്ചയാണ്, പഞ്ചായത്തിന്റെ വീഴ്ചയാണ്. പഞ്ചായത്ത് എപ്പോഴും കൊട്ടിഘോഷിക്കാറുണ്ട് അത് ചെയ്തു ഇത് ചെയ്തു ഹോസ്പിറ്റലിന് വേണ്ടി. എന്നാൽ യാതൊരു വിധ സംവിധാനങ്ങളും അവിടെ ഏർപ്പാടാക്കുന്നതിൽ ഇവർ ഇന്നുവരെ വിജയിച്ചിട്ടുമില്ല ചെയ്യത്തുമില്ല. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെ എല്ലാം സംഘടിപ്പിച്ചിട്ട് നാളെ മുതൽ ഒരു സമരം. ഇതിനെക്കുറിച്ച് ഇതിന്റെ ഏറ്റവും വലിയ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ വാക്സിനേഷന്റെ ഗുണനിലവാരം ഇല്ലായ്മയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. യെസ്.